നമസ്കാരം. മലയാളം എക്സ്പ്രസ്സിലേക്ക് സ്വാഗതം. ഒരു വലിയ രീതിയിലുള്ള മാറ്റം കൊണ്ടുവരാനൊക്കെ ശ്രമിക്കുകയാണ് നമ്മുടെ പഴയ വ്യവസായ മന്ത്രിയായ, പറയുമ്പോൾ തന്നെ കോമഡി തോന്നുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ഓരോ രീതിയിലും വിമർശനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സഖാവ് ഇ പിയുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഇ പി ജയരാജൻ ഒരു ഡയലോഗ് അങ്ങ് തട്ടിവിട്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് ഉള്ളതുകൊണ്ടാണ് കേരളത്തിൽ കോൺഗ്രസ് പിടിച്ചു നിൽക്കുന്നത്. മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ കോൺഗ്രസ് ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് ആലോചിച്ച് ചിന്തിക്കണം, നിങ്ങൾ ഇനി എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെയുള്ള ചിന്തയാണ്. മൂപ്പർ എന്തിനാണ് ഇത് പറഞ്ഞതെന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാണ്. മുസ്ലിം ലീഗിനെ പയ്യെ സി പി എമ്മിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് തൊഴുത്തിൽ കെട്ടാനുള്ള ശ്രമമാണ്. കോൺഗ്രസിൻ്റെ ഭാഗമായി വർഷങ്ങളായി ലീഗ് നടത്തുന്ന ഒരു പരസ്പര ധാരണയുണ്ട്. അത് ഒന്ന് രണ്ട് ചെറിയ വിഷയങ്ങളുടെ പേരിൽ തെറ്റിപ്പിണങ്ങുന്ന ഒരു പാർട്ടിയൊന്നുമായി ലീഗിനെ നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. കെ ടി ജലീലൊക്കെ ഒരുപാട് ശ്രമിച്ചു നോക്കി, നടന്നില്ല. പക്ഷേ ഇ പി ജയരാജൻ ഇനി തൻ്റെ ഭാഗം കൂടി ഒരു കൃത്യമായ രീതിയിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന് കഴിയുമെങ്കിൽ കഴിയട്ടെ എന്നുള്ള രീതിയിലാണ് ഒരു സ്പാർക്ക് ഇട്ട് കൊടുത്തത്. അതിങ്ങനെ ഒരു തീപ്പൊരിയായി കത്തുമെങ്കിൽ, നീറിപ്പോകുകയുമെങ്കിൽ, ഇവർക്കിടയിൽ എന്തെങ്കിലും രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുകയാണെങ്കിൽ ആ കാര്യങ്ങളെ പറഞ്ഞ് മേനി നടിച്ച് പാർട്ടിയിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കാം. ഏതായാലും ഇ പി ജയരാജൻ്റെ ഈ പ്രവർത്തനമുണ്ടല്ലോ, അദ്ദേഹം പണ്ടൊരിക്കൽ ഒരു ശാസ്ത്രീയമായ ഒരു കണ്ടുപിടുത്തം നടത്തി. അതായത് ഈ ഓക്സിജനുമായി ബന്ധപ്പെട്ട ഒരു സംഭവമായിരുന്നു അത്. പിന്നെ ഭയങ്കര തമാശയായി. മാത്രമല്ല സ്പോർട്സ് മന്ത്രിയും കൂടെ ആയിരുന്നല്ലോ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഓരോ ഡയലോഗുകളൊക്കെ കേട്ടാൽ ഇപ്പോൾ കേരളം ഇങ്ങനെ വീണ്ടും വീണ്ടും കേട്ട് ഒരുപക്ഷെ യുവതലമുറ ഊറിച്ചിരിക്കും. ഇത്തരത്തിലുള്ള ആളുകൾ മണ്ടത്തരങ്ങളും പോഷകത്തരങ്ങളും വിളമ്പുന്നവരാണോ ഇവിടെ വലിയ സ്ഥാനങ്ങളിൽ മന്ത്രിമാരായി ഇരുന്നതെന്ന് ചോദിക്കും. മന്ത്രിമാരാകാൻ ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട, ക്വാളിറ്റി മതി എന്നാണ് പൊതുവെയുള്ള സംസാരം. ഇദ്ദേഹത്തിന് ക്വാളിഫിക്കേഷനും ക്വാളിറ്റിയും ഒരുമിച്ചില്ലേ എന്ന് ആളുകൾ ചോദിക്കും. അപ്പോൾ ഇ പി ജയരാജൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സി പി ഐ എമ്മിൻ്റെ വികസന പ്രവർത്തനങ്ങളെ തടയിടാനൊന്നും നിങ്ങൾ വിചാരിച്ചാൽ കഴിയില്ല, ഞങ്ങളൊരു പദ്ധതിയുമായി മുന്നോട്ട് ഇറങ്ങിയാൽ അത് നടപ്പിലാക്കുമെന്നൊക്കെ ഉള്ള ആ കണ്ണൂരിൻ്റെ തടിമിടുക്കൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനെ സി പി ഐ എം വിചാരിച്ചാലൊന്നും ലീഗ് അവരുടെ ഭാഗത്തേക്കൊന്നും പോകത്തില്ല. ഇനി തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ തെറിക്കട്ടെന്ന് വിചാരിക്കും കോൺഗ്രസ്. അതാണിപ്പോൾ കെ സുധാകരൻ്റെ നേതൃത്വം. കെ സുധാകരൻ വിചാരിച്ചാൽ വലിയ സംഭവം നടത്തിയിട്ടില്ലെങ്കിലും മലപ്പുറത്തെ കാര്യം മാത്രം നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഏകദേശം 100,000+ ആളുകൾ വിവിധ പാർട്ടികളിൽ നിന്നും കോൺഗ്രസിലേക്ക് ചേർന്നിട്ടുണ്ട്. കോൺഗ്രസിലെ പല സീറ്റുകളും ഉണ്ട്. മലപ്പുറത്തെ പല സീറ്റുകളുടെയും ലോക്സഭയുടെ കീഴിൽ വരുമ്പോൾ അതിൻ്റെ എം പി രാഹുൽ ഗാന്ധിയാണ്. ചിലർ പരിഹസിക്കും, രാഹുൽ ഗാന്ധിക്ക് വേറെ ഒരു ഗതിയില്ലാത്തതുകൊണ്ടാണല്ലോ കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നത്. നിങ്ങൾക്ക് അത്ര ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് മത്സരിപ്പിച്ച് തോപ്പിക്കൂ. രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ 430,000 വോട്ടിലല്ലേ ജയിച്ചത്? ഒന്ന് ഭൂരിപക്ഷം കുറച്ച് നോക്കുന്നേ. ചുമ്മാ ഡയലോഗ് അടിക്കുന്ന എന്തിനാണ്? മുസ്ലിം ലീഗ് കോൺഗ്രസ് വിട്ടുപോയാൽ കോൺഗ്രസ് വെറും പടവാകും, ഷൂ ആകും എന്നൊക്കെ പറയുന്നത് ഇ പിയുടെ വെറും തെറ്റിദ്ധാരണയാണ്. വർഷങ്ങളായി അടക്കി ഭരിച്ചിരുന്ന ബംഗാളും കുറേ വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന ത്രിപുരയും അവിടുത്തെ മണിക് സർക്കാരും ഒക്കെ ഇപ്പോൾ എവിടെയാണ്, ഏത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നത്? ആദ്യം ഒരു പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ ഇ പി ജയരാജനെ അതിന് ഉത്തരം കണ്ടെത്തും, എന്നിട്ട് കോൺഗ്രസിനെ ചൊറിയാൻ വരുന്നതാണ് നല്ലത്. കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.